വയലാറിൽ ആർ എസ് എസ് പ്രവർത്തകൻ നന്ദു കൊല ചെയ്യപ്പെട്ടതിന് ശേഷം ഇസ്ലാമിക ഭീകരവാദത്തെയും അതുപോലെ തന്നെ തീവ്രവാദത്തെയും കുറിച്ചുള്ള ചർച്ചകൾ സജീവമാക്കുകയാണ് സോഷ്യൽ മീഡിയ. ഇസ്ലാമിക തീവ്രവാദികളുടെ പുതിയ പടയൊരുക്കങ്ങളെ നിസ്സാരമായി കാണരുത് എന്നാണ് സോഷ്യൽ മീഡിയയിലൂടെ പലരും ആഹ്വാനം ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് നാളുകളായി സംഘപരിവാർ പ്രവർത്തകരായ പലരുടെയും ദുരൂഹ മരണങ്ങളും ആക്സിഡന്റുകളും ഇത് ആസൂത്രിതമായ അപകടമാണ് അല്ലെങ്കിൽ കൊലപാതകമാണ് എന്ന തരത്തിലുള്ള വാർത്തകൾ പലപ്പോഴും സോഷ്യൽ മീഡിയയിലടക്കം നിറഞ്ഞു വന്നിരുന്നു. അതുമായി കൂട്ടിച്ചേർത്താണ് പലപ്പോഴും ഈ വിഷയത്തെയും ഇപ്പോൾ സോഷ്യൽ മീഡിയ സമീപിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ ഇതുമായി ബന്ധപ്പെട്ട നിരവധി പേരാണ് തങ്ങളുടെ പ്രതിഷേധം അറിയിച്ചുകൊണ്ടിരിക്കുന്നത്. വയലാറിൽ വളരെ കുറച്ച് ആൾക്കാർ മാത്രമാണ് SDPI പ്രവർത്തകരായുള്ളത്. അവിടെ ഇത്രയും പേർ സംഘടിച്ചെത്തി എങ്ങനെയാണ് ഈ കൊലപാതകം ആസൂത്രണം ചെയ്തത് എന്നത് വളരെ വലിയ ഒരു ചർച്ചയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലടക്കം നടക്കുന്നത്. RSSനെ നേരിടുക എന്നതാണ് തങ്ങളുടെ ലക്ഷ്യമെന്ന് പോസ്റ്റർ പ്രചരണങ്ങളിലൂടെയും പ്രസംഗങ്ങളിലൂടെയും ഒക്കെ തന്നെ നേരത്തെ തന്നെ SDPI പോലുള്ള സംഘടനകൾ പ്രസ്താവിച്ചിട്ടുണ്ട്. മതപ്രബോധനങ്ങളിലും മറ്റും വിശ്വസിച്ചുകൊണ്ട് നിരവധി പേർ മനസ്സ് കല്ലാക്കിക്കൊണ്ടും ഈ അക്രമ പ്രവർത്തനങ്ങൾക്ക് മുതിരുന്നുണ്ട് എന്നും സോഷ്യൽ മീഡിയയിൽ പലരും ഈ ആശങ്ക പങ്കുവെക്കുന്നു. ഹിന്ദുവും ക്രിസ്ത്യനും നാമധാരികളായ പലരും ഇത്തരത്തിൽ ജീവിതത്തിന് സുരക്ഷയില്ലാത്ത രീതിയിലാണ് ഇപ്പോൾ ജീവിക്കുന്ന തരത്തിലുള്ള പ്രചരണങ്ങളും സോഷ്യൽ മീഡിയയിൽ നടക്കുന്നുണ്ട്. എന്നാൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഏറ്റവും ഗുരുതരമായ ആരോപണം ഉന്നയിച്ചിരിക്കുന്നത് BJP സംസ്ഥാന വക്താവ് കൂടിയായ സന്ദീപ് വര്യരാണ്. ആലപ്പുഴ MP ആരിഫിന്റെ എല്ലാ സംരക്ഷണവും പിന്തുണയും കൊണ്ടാണ് ഈ SDPI പോപ്പുലർ ഫ്രണ്ട് ഭീകരന്മാർ അവിടെ പ്രവർത്തിക്കുന്നത് എന്നാണ് സന്ദീപ് വര്യർ തന്റെ സോഷ്യൽ മീഡിയയിലൂടെ ഫേസ്ബുക്ക് കുറിപ്പിലൂടെ ആരോപിക്കുന്നത്. കേരളത്തിൽ ഇസ്ലാമിക് ഖാലിഫൈറ്റ് സ്ഥാപിക്കാനുള്ള പോപ്പുലർ ഫ്രണ്ടിന്റെ ആഗ്രഹം നടക്കാൻ പോകുന്നില്ല എന്ന ശക്തമായ താക്കീതും സന്ദീപ് ഫേസ്ബുക്കിലൂടെ നൽകുന്നു. ഭീകരതയ്ക്കെതിരെ സംസ്ഥാനത്തെ പോലീസിന് പോപ്പുലർ ഫ്രണ്ട് തീവ്രവാദികളെ നിയന്ത്രിക്കാൻ കഴിയുകയില്ലെങ്കിൽ ജിഹാദി ഭീകരതയ്ക്കെതിരെ ശക്തമായ ജനകീയ പ്രതിരോധം ഉയരുമെന്ന മുന്നറിയിപ്പും സന്ദീപ് തന്റെ ഫേസ്ബുക്ക് കുറിപ്പിലൂടെ വ്യക്തമാക്കുന്നുണ്ട്. ഹിന്ദു ക്രിസ്ത്യൻ നാമധാരികളായ ആരും ഏതു നിമിഷവും കൊല്ലപ്പെടുമെന്ന സാഹചര്യമാണ് കേരളത്തിൽ രൂപം കൊണ്ടിരിക്കുന്നതെന്നാണ് മറ്റൊരാൾ ഫേസ്ബുക്കിൽ കുറിപ്പ് പങ്കുവച്ചിരിക്കുന്നത്. തീവ്രവാദികൾക്ക് ഇഷ്ടമില്ലാത്തത് ചെയ്താൽ വയലാറിൽ സംഭവിച്ചത് എല്ലായിടത്തും സംഭവിക്കുമെന്ന തരത്തിലുള്ള ചില ചർച്ചകളും സോഷ്യൽ മീഡിയയിൽ ഉയർന്നു വരുന്നുണ്ട്. ഈ മത തീവ്രവാദികളെ സംരക്ഷിക്കുന്നത് LDFഉം UDFഉം ആണെന്ന ആരോപണവും അവരെ വോട്ട് ബാങ്കുകളായി മാത്രമാണ് LDFഉം UDFഉം കാണുന്നതെന്നും അതുകൊണ്ടാണ് കേരളത്തിൽ തീവ്രവാദ പ്രവർത്തനങ്ങൾ ഇത്ര ശക്തമായി ഉണ്ടാകുന്നതെന്ന ആശങ്കയും പലരും സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുന്നു. കേരളത്തിൽ നിന്ന് പോയ പല ആൾക്കാരും അതുപോലെ തന്നെ UP അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് പിടിക്കപ്പെട്ടവരിൽ നല്ലൊരു പങ്കും കേരളത്തിൽ നിന്നുള്ളവരാണ് എന്നതാണ് ഈ ആശങ്കയ്ക്ക് അടിസ്ഥാനമായി അവർ ചൂണ്ടിക്കാട്ടുന്നത്. അതുപോലെ തന്നെ ഹാദിയ വിഷയം അടക്കമുണ്ടായപ്പോൾ ഒരു ദിവസം കൊണ്ട് കോടികൾ പിരിക്കുന്ന രീതിയിലേക്ക് മാറിയതും മത തീവ്രവാദ ശക്തികൾക്ക് വളരെ വലിയ രീതിയിൽ സംഭാവനകൾ ലഭിക്കുന്നുണ്ടെന്നും കേന്ദ്ര ഗവൺമെന്റ് ഇടപെട്ടുകൊണ്ട് ഇതിനൊരു തീരുമാനമുണ്ടാക്കണമെന്നും സോഷ്യൽ മീഡിയയിൽ പലരും പറയുന്നുണ്ട്. നന്ദുവിന്റെ മരണത്തോടെ ഇടക്കാലത്ത് ചർച്ചകളിലില്ലാതിരുന്ന ഇസ്ലാമിക ഭീകരവാദവും തീവ്രവാദവും വീണ്ടും ചർച്ചയാക്കുകയാണ് സോഷ്യൽ മീഡിയ.